അഖിലക്ക് ആദ്യമേ കേറി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എല്ലാരും ഇരിക്കൂ. അപ്പൊ ഇങ്ങനെ പറയാ ഉടച്ചനെ, അതിന് ബിരിയാണി. ഞങ്ങള് ബിരിയാണി കുട്ടി. ബിരിയാണി ഹായ് പോലെ ഹായ് ഇവിടെ ഹായ്. ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ നിൽക്കുന്നത് പൊക്രയിലത്തെ ലൈക്കിന്റെ അവിടെയാണ്. പൊക്ര ലൈക്കിന്റെ പേരെന്തായിരുന്നു? ലൈക്കിന്റെ പേരൊന്നും ഓർമ്മയില്ല, മറന്നുപോയതുണ്ടായത്. അപ്പൊ ഇവിടെ ഞങ്ങൾ എത്തിയ സമയത്ത് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. നേരെ നോക്കി കാണുന്ന ഫുൾ പാരാഗ്ലൈഡിംഗ് സെറ്റപ്പുകളൊക്കെ ഉണ്ട്. മാത്രം ഗോപുരം കൂടെ കാണുന്നുണ്ട് ഞങ്ങൾക്ക് അറിയില്ല, പക്ഷെ കണ്ണോട് നന്നായി ക്ലിയർ ആയി കാണാനുണ്ട്. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാല്, ഇവിടുത്തെ പാരാഗ്ലൈഡിംഗ് മാത്രല്ല വേറെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഇതാ ബോട്ടിങ്ങും അതേപോലെ ഇതിന്റെ മോളിൽ അവിടെ വരെ നടന്നു പോവാനും ഒക്കെ പേയ്മെന്റ് ഉണ്ട് അതേപോലെ തന്നെ കേട്ടോ. പിന്നെ തൊട്ടപ്പുറം മാറിയിട്ട് ഫിഷറീസിന്റെ റിസർച്ച് സെന്റർ ഉണ്ട്, അവിടേക്ക് പോകാൻ വേണ്ടിട്ട് പൈസ ഇല്ല. ഇവിടെ ബോട്ടിനൊക്കെ സാധാരണ നമ്മൾ ഈ കൊടൈക്കനാൽ ഊട്ടിയിലൊക്കെ ലേക്കിൽ പോയി കഴിഞ്ഞാൽ ഉണ്ടാവണ ഒരു സെറ്റപ്പ് ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് ആ ഒരു ഒരു ടൈപ്പ് ഇതിന്റെ നടുവിലേ ഒരു അമ്പലമുണ്ട്, ബറാഹി ടെമ്പിൾ എന്നാണ് ടെമ്പിളിന്റെ പേര്. അപ്പൊ അവിടെ വരെ പോവാനും ഒക്കെ ഉള്ള എന്റെ പേയ്മെന്റ് പൈസ ചാർട്ടർ ആ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. കാണിക്കട്ടെ, ഇതാട്ടോ 710. അപ്പൊ ബോട്ടിങ്ങിന് പോണ ആൾക്കാര് ഇതാ ഇവിടുന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അതേപോലെ തന്നെ ഇവിടേക്കൊക്കെ പോണ ആൾക്കാര് ഇതാ അവിടെ വേറെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്, അവിടുന്നാണ് എടുക്കേണ്ടത്. അപ്പൊ ഞങ്ങൾ ഇന്ന് എന്താ കാട്ടണെന്ന് വെച്ചാൽ, ഞങ്ങള് പൊക്കറയിന്ന് ഞങ്ങൾ എടുക്കാൻ പോണ കാഠ്മണ്ഡു കാണാം, കാഠ്മണ്ഡുവിലേക്ക് വിടുകയാണ്. ശരിക്കും നേപ്പാൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണുന്ന പല ഫോട്ടോസും ഉണ്ടല്ലോ പല സ്ഥലങ്ങളുടെയും, അതൊക്കെ കാഠ്മണ്ഡുവിലാണ് അല്ലെ നമ്മൾ കാണുന്ന ടെമ്പിൾസിന്റെയും ഒക്കെ. അപ്പൊ നമുക്ക് പൈസ ഇല്ലാത്ത സ്ഥലത്തേക്ക് പോവാല്ലേ, ഫിഷറീസ് റിസർച്ച് സെന്ററിലേക്കാണ് അപ്പൊ നമ്മൾ പോണത് കേട്ടോ. ഓ, ഇത് മറ്റേ പാർക്കിലൊക്കെ പോയണ്ടാണോ പോലെ. എന്തന്നെയാണ് സെറ്റപ്പ്? മീൻ പിടിക്കാനുള്ള സെറ്റപ്പ്. മീൻ പിടിക്കാനോ? ആ ഫിഷറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനാണല്ലോ. അയ്യോ, ഫിഷ് എന്ന് പറഞ്ഞാലാണ് മീനുള്ളത്. ഫിഷറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനല്ല, ഫിഷുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഫിഷറീസിൽ വരിക. ദൈവങ്ങളെ, നേപ്പാളില് ഒരു രസം എന്താ വെച്ച് കഴിഞ്ഞാല്, നേപ്പാളില് കടലില്ലാത്തത് കൊണ്ട് ഇവിടുത്തെ ആൾക്കാർക്ക് മീനെ അധികം കിട്ടാൻ ഒരു വഴിയില്ല. അപ്പൊ ഇവിടെ മീന് സത്യം പറഞ്ഞാൽ ഉള്ളത് രണ്ട് രീതിയിലാണ്. ഒന്ന് തടാകങ്ങളിലുള്ള മീനും അതേപോലെ തന്നെ ഡാമിൽ വളർത്തുന്ന മീനും. അപ്പൊ ഇതിനെ ചുറ്റിപ്പറ്റിട്ട് ഈ ലേക്കിൽ തന്നെ ഒരു ഡാമുണ്ട് ഓൾറെഡി. അതുപോലെ ഇങ്ങനെ ഒരു ഡാം പണിയണമുണ്ട്. നമ്മൾ ഇന്നലെ പ്രകാശിഷ്ടന്റെ വീട്ടിനോട് പോയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവിടെ ഇനി പുതിയൊരു ഡാം വരുന്നുണ്ട് ഇത്ര. അപ്പൊ അവിടെയൊക്കെയാണ് മെയിൻ ആയിട്ട് മീൻ വളർത്തുന്നത്. അപ്പൊ ഇവിടെയൊക്കെയാണ് അതിന്റെ സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മുടെ നാട്ടിലുണ്ടാക്കുള്ള പോലെ അഗ്രികൾച്ചറിന്റെ ഒക്കെ സെന്റർ ഒക്കെ ഉള്ള പോലെ ഫിഷറീസിന്റെ സെന്റർ ആണ് ഈ കാണുന്നത്. കണ്ടോ, ഇവിടെ ഇത് മീന് വളർത്തുന്നതാണ്. ഇത് അങ്ങനെ കെട്ടി തിരിച്ചിട്ടുള്ളതാണ്, ഇതിന്റെ ഉള്ളിൽ മീൻ ഇട്ടിട്ടുണ്ടാവും. ഒരു ഇല്ല, അതിനല്ല ഒരു വല ഇട്ടിട്ടുള്ളത്. അതെ, നമ്മൾ പറ്റിക്കപ്പെട്ടിരിക്കുന്നു ഗൈസ്. അതേ നടന്ന് ഒരു വഴി കൂടെ തിരിച്ച് പുറത്തിറങ്ങുക, അത്രേ ഉള്ളു. ഇതാണ് റിസർച്ച് സ്റ്റേഷൻ, അടഞ്ഞു എടുക്കുകയാണ്. ദേ കണ്ടോ, അടഞ്ഞു എടുക്കുന്നു. അപ്പൊ ഇതൊരു ഉദ്യാനം മാതിരി ഇങ്ങനെ അതിന്റെ ആ പാരഗ്ലൈഡ് താഴത്തേക്ക് വരുമല്ലോ. എന്നിട്ട് താഴത്ത് ഇറങ്ങുകയല്ലോ ചെയ്യാ. ആ വാ, സംഭവം ഞങ്ങള് ആദ്യം ഇങ്ങനെ ഇതിനെ കുറിച്ച് ചിന്തിച്ച്. അപ്പൊ അടിപൊളി നമ്മുടെ ഹിമാചലിലാണ്, പക്ഷെ ഇവിടെ പിന്നെ ആക്സിഡന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. വേണ്ട വെച്ചിട്ട് ജമ്പിയിലെ ബഞ്ചി ആടാൻ പോയതാണ്. അതെ അതെ, ഇവിടെ ഏറ്റവും ഫേമസ് ബഞ്ചിയാണ്. പക്ഷെ പാരാഗ്ലൈഡിങ് ഏറ്റവും ഫേമസ് ഹിമാചലിൽ ബിർലാണ്. അപ്പൊ അവിടെ പോയിട്ട് നമുക്ക് ചെയ്യാന്നുള്ളതാണ് ആ ഒരു പ്ലാൻ. കാരണം അതൊക്കെ ശരിക്കും ആളുകൾക്ക് ഇത് ഇത്രേ ഉള്ളൂ സംഭവം. കാരണം ബഞ്ചി ഞങ്ങൾ ചാടിയപ്പോ ഷംസിക്ക് ഇത് ഭയങ്കര സംഭവമായിരുന്നു, ഇത് എന്തോ വലിയ സംഗതിക്കൊക്കെ പോണ മാതിരിയായിരുന്നു ഷംസിക്ക്. പക്ഷേ അത് നമുക്ക് ചാടിയപ്പോഴാണ് മനസ്സിലായത് ഇത് ഇത്രേ ഉള്ളൂ എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം കേട്ടോ, നേപ്പാളില് കൊറേ ബഞ്ചി ജമ്പ് ചെയ്യുന്ന ടീമുകളുണ്ട്. പക്ഷെ ഇവരെടുത്ത് പറഞ്ഞാല് റേറ്റ് കമ്പാരിറ്റീവ്ലി കുറവാണ് കേട്ടോ. അതെന്താ അതിന്റെ കാരണം എന്ന് വെച്ചുകഴിഞ്ഞാല്, നേപ്പാളില് ആദ്യമായിട്ട് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ബഞ്ചി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ടീം നമ്മളെന്താ ചാടിയിട്ടുള്ള ഹൈഗ്രൗണ്ട് ആണ്. ഇപ്പോഴുള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വേൾഡിലെ തന്നെ സെക്കൻഡ് ഹയസ്റ്റ് ഒക്കെയാണ് ഇപ്പോൾ ഉള്ള പല ടീമുകളും. പക്ഷെ അവരുടെ അടുത്തൊക്കെ റേറ്റ് നല്ല കൂടുതലാണ്. നല്ല കൂടുതലാണ്. പിന്നെ നമ്മള് അവരുടെ അടുത്ത് ചാടാൻ പോയപ്പോൾ കപ്പിൾ
ബഞ്ചി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം അവിടെ അടുത്തൊന്നുമില്ല. കപ്പിൾ ബഞ്ചി അല്ലെങ്കിൽ ടാൻഡം ബഞ്ചി അതിന്, അത് ചെയ്യുന്നത് ഇവര് മാത്രമേ ഉള്ളൂ നേപ്പാളില്. ബാക്കി വേറെ രണ്ട് ടീമുണ്ട്, ആ രണ്ട് ടീം ഇത് ചെയ്യുന്നില്ല. പിന്നെ ഇവര് അത്രയും ഹൈറ്റ് എന്നാ ചാടിക്കണത്, ഭയങ്കര ഡെപ്തിലൊക്കെ ചാടിക്കണത്. പക്ഷേ 200 മീറ്റർ അല്ലെങ്കിൽ കിലോമീറ്റർ എന്താ അതിന്റെ കണക്ക്, മീറ്റർ അത് 200 മീറ്റർ എന്തോ കണ്ട് ഒട്ട് താഴത്തേക്ക് ചാടിക്കണോ. അവർക്ക് രണ്ടുപേരനൊക്കെ ഒരുമിച്ച് അടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആക്സിഡന്റുകള് കൂടുതലായതുകൊണ്ട് ആവാം, മേ ബി അറിയില്ല. അതെ, പിന്നെ ചിലപ്പോ ചില ലൊക്കേഷൻസിന് ഉണ്ടാവാം ഒക്കെ ഉണ്ടാവാം. ഇവരുടെ അടുത്ത് നിന്ന് നമുക്ക് അത്ര ഇതുകളൊന്നുമില്ല. ഇങ്ങനെയുള്ള പിന്നെ റേറ്റും കുറവാണ്, ഇവിടുത്തെ 4500 ഇവിടുത്തെ നേപ്പാൾ കറൻസി എമൗണ്ട് ഉള്ളൂ. അത് നമ്മുടെ നാട്ടിലെ 3000 ചില്ലറേ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടെ രണ്ടുപേരായിട്ട് കപ്പിളായിട്ട് ചാടുമ്പോ 8500 രൂപയാണ് അവര് പറഞ്ഞത്. നമ്മള് ചാടിയ ആ ഒരു കപ്പിളായിട്ട് ചാടുന്നതിന് 8500 രൂപയാണ് അതിന് ചാർജ് വരുന്നത്. എന്നുവെച്ചാൽ നേപ്പാളത്തെ 8500 രൂപ, പിന്നെ പ്ലസ് 2000 വന്നിട്ട് വീഡിയോ അതേപോലെ തന്നെ ഫോട്ടോനൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതുപോലെ ഇനി ആരെങ്കിലും കേരളത്തിൽ നിന്ന് കപ്പിൾസ് ആയിട്ടൊക്കെ ബഞ്ച് ചാടാൻ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹൈഗ്രൗണ്ടിലാ പറ്റുള്ളൂ, ഒന്നാമത്തെ കാര്യം. കാരണം ഇവിടെ വേറെ ആരും കപ്പിൾ ബഞ്ച് ചെയ്യണില്ല. അതുപോലെ സിംഗിൾ ആയിട്ട് ചാടാൻ വരുന്ന ആൾക്കാർക്കും നല്ല രീതിയിൽ അവർ ചാടിച്ചു തരും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുവരെ അവർക്ക് ഒരു ആക്സിഡന്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ 11 ഇയേഴ്സിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഹൈഗ്രൗണ്ടിൽ തന്നെ വരിക അല്ലേ. അതെ, കാരണം നേപ്പാള് ബഞ്ചിക്ക് അത്രയും ഫേമസ് ആണ്, അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ട് തന്നെ ചാടാനുള്ള കാരണം. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് നമ്മൾ പൊക്രയിൽ നിന്ന് പോവുകയാണ്. അല്ല, നമുക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ അങ്ങനെ കടന്നു കഴിഞ്ഞാൽ വേറെ വഴിയുണ്ട്. ഇത് പിന്നെ ഈ കച്ചവടക്കാരുടെ ഒരു വഴിയാണ്, നമ്മളെ ഫോർട്ട് കൊച്ചിയിലൊക്കെ ഉള്ള പോലെ. ആ ഇത് പിന്നെ നമ്മളെ ഫോർട്ട് കൊച്ചിയിലൊക്കെ കാണുമല്ലോ, അതുമായിട്ട് ഒരു സ്ട്രീറ്റാ, ഫുള്ള് കച്ചവടക്കാരും ഒക്കെ ആയിട്ട്. നമ്മളിതാ പെട്രോള് ഫില്ല് ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ 78 രൂപ 79 രൂപ ഉള്ള ഇവിടെ റേറ്റ്, ഇവിടെ കിട്ടുന്ന 132 രൂപയാണ്. ഇവിടുത്തെ പൈസ പക്ഷെ അതിന് നമ്മള് കമ്പയർ ചെയ്യുമ്പോൾ മാത്രമാണ് അത് ചെറിയൊരു പൈസയായിട്ട് തോന്നുന്നുള്ളു. ഇവിടുത്തെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത് ഭയങ്കര കൂടുതലാണ്. നമുക്കാണ് അത് കൺവേർട്ട് ചെയ്തിട്ട് ഇത്ര രൂപക്ക് കൊടുക്കണോ എന്നുള്ളൊരു ഫീലിങ്സ് വരുള്ളൂ. പക്ഷെ രസം എന്താ വെച്ചാൽ ഇന്ത്യയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് ഇന്ത്യൻ മണിക്ക് 79 രൂപക്ക് കണക്കാക്കിയിട്ട് ഇവിടെ കൊടുക്കണം എന്നുള്ളതാണ്. അതെ, നമ്മളിപ്പോ കാഠ്മണ്ഡുവിലേക്കുള്ള റൂട്ടിലാണ്. റോഡ് പറ്റ മോശമാണ്, ഇതാണ് റോഡിന്റെ അവസ്ഥ. ഇവിടെ നേപ്പാളത്തെ മൊത്തം റോഡുകൾ ഇങ്ങനെയാണ്. ഇവിടുത്തെ ഗവൺമെന്റ് തീരെ ഇങ്ങനത്തെ കാര്യങ്ങൾ, ഈ റോഡിന്റെ കാര്യത്തിൽ തീരെ ഡെവലപ്മെന്റ് ഇല്ല. സത്യം പറഞ്ഞ പ്രധാനപ്പെട്ട റോഡാണ് പൊക്ര ടു കാഠ്മണ്ഡു. പക്ഷെ ആ റോഡിന്റെ അവസ്ഥ ഇങ്ങനെ, അപ്പൊ ഭയങ്കര തിരക്കുണ്ട്. അപ്പൊ നമ്മൾ നേരെ എവിടെയും കാഠ്മണ്ഡു, കാഠ്മണ്ഡു പോണ വഴിക്ക് നമ്മളെ ഒരു സുഹൃത്ത്, കേരളത്തിൽ നിന്ന് സൈക്കിളായിട്ട് വന്നിട്ടുള്ള ഒരു സുഹൃത്തുണ്ട്, റാഷിദ് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുള്ള നമ്മുടെ പ്രകാശേട്ടനെ വരനൊക്കെ കണക്ട് ചെയ്ത് തന്ന ഒരു സുഹൃത്താണ്. അവൻ അവിടെ പോയിണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ടാണ് നമ്മൾ അങ്ങോട്ട് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ ആളിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. കാരണം ആള് ഇപ്പൊ ഒരു 100 കിലോമീറ്റർ അപ്പുറത്ത് ആളുണ്ട്. അപ്പൊ ആളിനെ അവിടെ പോയി മീറ്റ് ചെയ്യണം. ശംസിദ ഇത്ര നേരം ഉറങ്ങായിരുന്നു, ഇതാ ഉറങ്ങി നീട്ടിട്ട് ഇരിക്കയാണ്. പെട്ടെന്ന് ഇവിടുന്ന് ഒരു വണ്ടിക്കാര് നമ്മളെ കയ്യടിയിൽ നിർത്തിപ്പിച്ചു. നമ്മള് നേപ്പാളിൽ നിന്നുള്ള ആൾക്കാരാണ്, നേപ്പാളി വണ്ടിയാണ്. താങ്ക് യു. ഹലോ ബ്രദർ, നമസ്തേ. ക്യാ സാർ ആയോ ആപ്? കേരള കേരള വാപസ് സാർ. നമസ്കാരം. ഇത് വാപസ് നേ ഹം കാഠ്മണ്ഡു. വാ ഫ്രം നേപാൾ. യാ थैंक यू थैंक यू. ये बहुत अच्छा लगा ये ये कंपोज. एक बार येलो कर दे इधर. ओह श्योर हाउ आर ट्रैवल. നമ്മള് വീഡിയോ കാണുന്നവരാണ് ഇവര്. ആരും നേപ്പാളീസ് അല്ല, ആകെ ഒരാള് മാത്രമാണ് നേപ്പാളി, ബാക്കിയുള്ളവരെല്ലാരും ഇന്ത്യക്കാരാണ്. എല്ലാരും അല്ലേ നേപ്പാളെന്നാണ്, എല്ലാവർക്കും അല്ലു അർജുന്റെ രജനീകാന്തിന്റെ ഫാൻസാണ് എല്ലാവരും. അതെ, എല്ലാവരും നമുക്ക് നമുക്ക് ഇവിടുന്ന് അത് നേപ്പാള് നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവര്, അത് ഒരു രക്ഷയില്ലല്ലേ. എല്ലാരും ബിജെ നാഷണൽ സമീർ. മൈ നെയിം ഈസ് പവൻ പാണ്ഡെ. നസീം. ഓക്കേ ഓക്കേ, നമസ്തേ. വി മീറ്റ് അഗൈൻ. ഓക്കേ, താങ്ക് യു, ബൈ, ഹാവ് എ സേഫ് ജേർണി. ഓക്കേ, താങ്ക് യു ബ്രോ. ഷംസി എന്താ പറയാനുള്ളത്? ഒന്നും പറയില്ല.
അവരോട് സംസാരിച്ച നല്ലൊരു വൈറ്റ് ഷർട്ടിട്ട് പയ്യൻ, അവർ നമ്മുടെ വീഡിയോസ് റെഗുലർ ആയിട്ട് കാണാറുണ്ടായിരുന്നു. നിങ്ങളുടെ വണ്ടി എനിക്ക് അറിയാം, നിങ്ങൾക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഇല്ലേ നിങ്ങളുടെ ചോദിച്ചു. 35K സബ്സ്ക്രൈബേഴ്സ് സമയം തൊട്ട് കാണുന്നുണ്ട് എന്നുള്ളതാണ് എന്റെ അർത്ഥം. 35K സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരെയാണ് മൂപ്പര് കണ്ടിട്ടുള്ളത്. ഭയങ്കര സന്തോഷം, കാരണം ഇവിടെ ഉള്ള ആൾക്കാർ വരെ നമ്മുടെ വീഡിയോ കാണാൻ പറയുമ്പോ ഭയങ്കര സന്തോഷം, ഒന്നും പറയാനില്ല. എന്താ ചെയ്യാ, കാരണം കൊറേയൊക്കെ നമ്മളെ നമ്മളീ വണ്ടി ബിൽഡ് ചെയ്തതിനെ ഒക്കെ ആയിട്ടാവും ചിലപ്പോ പലരും കാണണ്ടാവും. കാരണം നമ്മള് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്നിട്ടാണ് ഈ വണ്ടിയുടെ ഉൾഭാഗം ഒക്കെ വർക്ക് ചെയ്തത്. അപ്പൊ അതിന്റേതായിട്ടുള്ള ഒരു ഇതിലൊക്കെ പലരും കാണുന്നുണ്ടാവാം. അതെ, വണ്ടിയുടെ ഉൾഭാഗം ഒന്നും ഇപ്പൊ കാണാണ്ടിരിക്കാൻ നല്ലത്. കച്ചറ പിച്ചറ കുട്ടിച്ചറായിട്ട് കിടക്കാണ്. അവര് പറഞ്ഞു നിങ്ങക്ക് കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോ വണ്ടി വലുതാക്കും. വലിയ വണ്ടി വലുതായാലും വണ്ടി ഒന്ന് വലുതാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ നമ്മളുടെ റാഷിദിന്റെ അടുത്ത് എത്തി. അപ്പൊ എത്തിയപ്പോട്ടിന് കുറച്ചധികം ഇരുട്ടായി, അത് കാരണം കൊണ്ടാണ് പിന്നെ വരണ വഴിക്കുള്ള വീഡിയോ. നമ്മളിതാ വണ്ടി ഇത് എവിടെയാണ് നിർത്തിയേക്കണേ, ഈ ഹോട്ടലില്. റാഷിദ് ഇതാ ഇവിടെ വർക്ക് ചെയ്യണ സ്ഥലമാണ്. ഇതവിടെ വരും, ഇതാ ഫുഡും കാര്യങ്ങളൊക്കെ ആക്കി തരുന്നുണ്ട്. നമ്മളെല്ലാരും കൂടെ ഇവിടെ ഉള്ള എല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഫുഡ് കഴിക്കാനുള്ള പ്ലാന്. ഇതേതാണ് ഫുഡ്? ദൈ ചേട്ടനാണ് നമുക്ക് ഉണ്ടാക്കി തന്നത്. അതെ, ഹലോ. आपका नाम? मेरा नाम रमेश. रमेश सर. आपका नाम? माधव. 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 आपका? गंगा. गंगा. भंडारी. भंडारी. ओ पोली आल खत्तर लेके ഉണ്ടായിരുന്നാ ട്ടോ. ഏ കിൾ 4 വർഷം ഖത്തറിൽ. നാല് വർഷം മലയാളൊക്കെ അറിയാം ആൾക്ക്. ആള് മലയാളികളൊപ്പായിരുന്നു. കൊറച്ച് കൊറച്ച് മലയാളം അറിയാം. അങ്ങനെ അയ്യോ എന്റെ തലമുട്ടിയോടെ. ഏയ് ചെറുതായിട്ട്. ഈ കാണുന്ന സാധനം ഇല്ലേ ഉണക്കമീൻ, അത്ര ഇതിങ്ങനെ ഉണക്കി വെച്ചിട്ട് അവര് കൂട്ടാനുണ്ടാക്കാൻ വേണ്ടി എടുക്കാനാണ് അത്ര ഇതിങ്ങനെ ആക്കി വെച്ചിട്ടുള്ളത്. എല്ലാരും ഇതാ ഭക്ഷണമൊക്കെ ആയിരുന്നു കേട്ടോ. അകലക്ക് ആദ്യമേ കയറി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എല്ലാരും ഇരിക്കൂ. അപ്പൊ ഇങ്ങനെ പറയാം ഉടച്ചനെ. അതെ, അങ്ങനെ കയ്യൊക്കെ കാര്യം ഉണ്ടോ അല്ലെ. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇനി വണ്ടിയിൽ പോയി കിടന്നുറങ്ങും. അങ്ങനെ പറയാനുള്ള പറയാം, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. കാരണം പറഞ്ഞാല് ഇതിൽ നിന്ന് കിട്ടുന്ന എക്സ്പീരിയൻസ് അവർക്ക് അറിയില്ല. യാത്ര ചെയ്യുമ്പോ എന്താ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നത് അത് അവർക്ക് അറിയില്ല. അത് അവർ യാത്ര തുടങ്ങുമ്പോൾ അഥവാ ഒരു യാത്ര ചെയ്യുകയാണെങ്കിൽ അവർക്ക് നല്ല എന്താ പറയുക നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ നമുക്ക് നല്ല നല്ല അടിപൊളി എക്സ്പീരിയൻസ് ഉണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ എവിടെയാണോ പോകേണ്ട നൈറ്റ് പഠിക്കാൻ കാര്യമൊക്കെ അത്രേയുള്ളൂ. സത്യം പറഞ്ഞ നമ്മൾ ഇങ്ങനെയുള്ള ഓരോ യാത്രകൾക്കും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് മുന്നിട്ട് ഇറങ്ങുമ്പോൾ ഒരുപാട് ആൾക്കാർ ഡീഗ്രേഡ് ചെയ്യാനുണ്ടാവും. പക്ഷെ സപ്പോർട്ട് ചെയ്യാൻ വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. എന്നാലും നമ്മൾ അതിനു വേണ്ടി ഇറങ്ങുമ്പോ ഉണ്ടല്ലോ, ആ ഇറങ്ങിയിട്ട് നമുക്ക് അതിന് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഹാപ്പിനെസ്. പിന്നെ ഇത് ഫുള്ള് വൃത്തിയാക്കണം. ഒന്നും ഇതൊക്കെ ഇട്ട് അങ്ങോട്ട് ഇടുക, അത് കഴിഞ്ഞാൽ പകലാകുമ്പോടുത്ത് ഇങ്ങനെ ഇടുക. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതെ, കാരണം നമ്മളെ കുറെ ഡ്രസ്സുകൾ തിരുമ്പി കഴിഞ്ഞതും ഉണക്കാനിട്ടതും ഒക്കെ ആയിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ വിരിച്ചിട്ടോട്ടുള്ളതുകൊണ്ട് കുറെ ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേപ്പാളിലെത്തി അങ്ങനെ നമ്മുടെ വണ്ടി കഴുകിയേക്കാട്ടൊന്ന്. ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോ സോളാർ പാനലിന് പൊടി പിടിച്ചു കഴിഞ്ഞാല് സോളാർ പാനലിൽ നമ്മൾ ഇടക്കിടക്ക് ക്ലീൻ ചെയ്യാറുണ്ട്. ഈ ഒരു ചാർജിങ്ങിന്റെ പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് സോളാർ വെട്ടി തിളങ്ങുന്ന മാതിരി ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നോക്കൂ നോക്കൂ, നിങ്ങൾ നോക്കൂ. അതൊന്നും നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അങ്ങനത്തെ സാഹചര്യത്തിലായിരുന്നു അതൊക്കെ കഴുകിയത്. പിന്നെ നമ്മളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് എപ്പോഴും ക്ലീൻ ചെയ്യാറുണ്ട്. ഈ സോളാറും ഇതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്ട് ക്ലീൻ ചെയ്ത് റോഡിലേക്ക് ഇറക്കി ഒരു 50-100 കിലോമീറ്ററിന്റെ ഉള്ളിൽ എന്നെ ഫുള്ള് വീണ്ടും ഫുള്ള് പൊടി പിടിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോകളിൽ അധികം പൊടി പിടിച്ചിട്ട് കാണുന്നത്. നാളെ ഇവിടുന്ന് മേലെഴുകിയിട്ട് അല്ലെങ്കിൽ നാളെ ഇവിടുന്ന് കുളിച്ചിട്ട് അകലൊക്കെ ഡ്രസ്സ് മാറുന്നതായിരിക്കും. അകലൊക്കെ നാലാമത്തെ ദിവസമാണ് ഈ പനിയിട്ടോടെ. എനിക്കിപ്പോ തീരെ വയ്യാതിരിക്കാണ്. അത് ഞാൻ പറയാൻ വിട്ടു. എങ്ങനെയുണ്ട് ബഞ്ചി ജമ്പും ചാടിയിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട് അകലക്ക? ബഞ്ചി ജമ്പും എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷംസിയുടെ ഫുള്ള് കനവും എന്റെ ഈ ഷോൾഡർ എന്റെ എല്ലാ ഭാരങ്ങളും ഏറ്റുവാങ്ങുന്നൊരു ഒരു എന്താ പറയാ ഭയങ്കര സ്നേഹവാനായ ഭർത്താവാണ് എന്റെ അഖിൽക്ക എന്ന് പറയുന്നത്. അപ്പോ അത് അതിന്റെ മുന്നേ നമ്മൾ ഈ ബഞ്ചി ജമ്പിന് പോണതിന്റെ മുന്നേ തന്നെ എനിക്ക്
നല്ല രീതിയിൽ ലൂസ് മോഷൻ ഉണ്ടായിരുന്നു. അത് ഞാൻ വലിയ മൈൻഡ് ആക്കാറില്ല, നമുക്ക് സാധാരണ യാത്രയിൽ ഉണ്ടാവാറുള്ളതാണ്, അത് വലിയ കാര്യം ആക്കാറില്ല. ഇത് എന്താ ഞാൻ ചിരിക്കണ വെച്ച് കഴിഞ്ഞാല് കാശ്മീരിൽ നമ്മളൊപ്പം ഉണ്ടായിരുന്ന നിംഷി മൂസിനൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതില് മൂസിന് വല്ലാണ്ട് വയറിളക്കം പിടിച്ച് എടുത്ത്. അപ്പൊ മൂസി ഇങ്ങനെ വിളിച്ചിട്ട് ഇവിടുന്ന് ഫോണെക്കാട്ടി മുന്നേ അഖിലേക്ക് വയറിളക്കം ഉണ്ടോന്നൊക്കെ പറയുമ്പോ അഖിലേക്ക് ഇവിടുന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നേ. അത് വയറിന് പോയി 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 വയറതിനോട് സെറ്റ് ആവണം, ഏ വയറിന് തന്നെ തോന്നണം ഏ ഇവന് എന്ത് ചെയ്തിട്ടും കാലില്ല, അങ്ങനൊക്കെ ഭയങ്കര സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാല് അത് അങ്ങനെ തന്നെയാണ്, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറുള്ളത്. ഇതെന്താ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് സംഭവിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ബഞ്ചി ജമ്പ് ചാടുന്നതിന്റെ മുന്നേ വരെ എനിക്ക് ഈ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനതൊന്നും ഒരു കാര്യമാക്കാതെ ചാടാൻ പോയി, കാരണം അതൊന്നും വലിയ വിഷയമാക്കിയില്ല. പക്ഷെ ഈ ഒരു ഷോൾഡറിന്റെ വേദന ശരീരം മൊത്തം ഇട്ട് തളർന്നു പോയി ഈ വേദന കാരണം. ഇതും ഈ കഴുത്തിന്റെ ഇതുവരെ മൊത്തം വേദന, കാരണം ഇവിടെ മൊത്തം കനം ആ ഒരു സമയത്ത് എൻ്റെ ഈ ഒരു രണ്ട് ഷോൾഡറിന്റെ സൈഡിലേക്ക് ഈ കഴുത്തിലേക്ക് വന്നത്. അത് മൊത്തത്തിൽ ശരീരത്തെ തളർത്തി, അതിൻ്റെ കൂടെ ഈ ഒരു ലൂസ് മോഷനും കൂടെ ഉള്ളതുകൊണ്ട് മൊത്തത്തിൽ അതിലാണ്ട് വയ്യാതായതാ. എല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസ് മോഷൻ മാത്രമാണെന്ന് വെച്ചാൽ അതൊന്നൊരു സീനല്ല, നമ്മളതിനെ നമ്മൾ ഭക്ഷണം കഴിച്ച്. അത് ശരിയാട്ടോ, കാരണം എന്ന് വെച്ചാൽ നമ്മള് ബങ്കി ചാടുന്ന സമയത്തുണ്ടല്ലോ എന്റെ വെയിറ്റും കൂടി അഖിൽക്കാടം വെയിറ്റ് വരും, പ്രത്യേകിച്ച് കപ്പിൾ ബഞ്ചി ചാടുമ്പോ. അപ്പൊ അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ ഫുള്ളായിട്ട് അങ്ങോട്ട് മേത്തുക്കതായിട്ടുള്ളതുകൊണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളിങ്ങനെ വീഴാൻ പോകുമ്പോ ഒരാളുടെ വെയിറ്റും കൂടി നമ്മുടെ മേത്ത് കൂടെ വരുമ്പോ ഒരു അവസ്ഥ ഉണ്ടാവില്ലേ, ആ ഫീലിങ്സിലാണ് അഖിൽക്ക് ചാടിയിട്ടുള്ളത്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഞാൻ വെറുതെ ചിരിച്ചത് കേട്ടോ. ആരും എന്നെ അങ്ങനൊന്നും പറയരുത്, ഞാൻ നന്നായി പൊന്നെ പോലെ കൊണ്ടുനടക്കുന്നുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് പൊക്രേന്ന് കാഠ്മണ്ഡു വരെ എത്തേണ്ടതായിരുന്നു, പക്ഷെ ഓടിക്കാൻ വയ്യാത്തതുകൊണ്ടും ഇടക്കിടക്ക് ടോയ്ലറ്റിൽ പോകുന്നതുകൊണ്ടും നമ്മൾ എത്താൻ ലേറ്റായി. അതിൻ്റെ ഇടയിൽ വണ്ടി ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് നിർത്തിയ ഒരു സ്ഥലത്ത്, അപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇടക്കിടക്ക് ബാത്റൂമിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയ കാരണം വീഡിയോ ഒന്നും എടുത്തില്ല. ഞങ്ങൾ ബാത്റൂമിൽ ക്യാമറ കയറ്റണമെന്ന് വിചാരിച്ചത് കാരണം കൊണ്ട്. ഹലോ, ഗുഡ് മോർണിംഗ്. നമ്മളിപ്പോൾ ദാ അവിടെ രാത്രി ഇവിടെയാണ് കിടന്നത്, ഷംസി ദാ എണീറ്റിരിക്കുന്നത്, വണ്ടി ദാ അവിടെയാണ് തൊട്ടത്. കണ്ടോ ഇവിടുത്തെ കാഴ്ച നോക്കും, മുകൾ ഭാഗം മൊത്തം കോട മൂടിയിട്ട് കിടക്കുകയാണ്. ഇതാണ് ഹോട്ടല്, ഇവിടുത്തെ ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തു, ഞങ്ങൾ ഇപ്പോഴാണ് എണീക്കുന്നത്. ഹോട്ടല് തുറക്കുമ്പോഴാണ് നമ്മൾ എണീക്കണല്ലേ. ചെംസിയെ ഹോട്ടലൊക്കെ നേരത്തെ തുറന്നു, ഹോട്ടലൊക്കെ 6 മണിക്ക് തുറന്നിരിക്കുന്നു, 8 മണിയായി ഇപ്പൊ. 8 മണിയായാ? ഏ ആ, എന്നാ നമുക്ക് എണീറ്റ് പെട്ടെന്ന് ഇടയിൽ പോവല്ലേ. ആ ഇതല്ല പല്ലേക്ക് പോയിട്ട്, ഏ അതിന്റെ ആവശ്യമില്ല എന്നാ. ആ ഇതാണ് ഇതാണ് അവസ്ഥ. അപ്പൊ ഞങ്ങളിതാ നമ്മുടെ റാഷിഡ് ചേട്ടന്മാരോടൊക്കെ യാത്ര പറഞ്ഞ് പോവാണ് അല്ലേ. എല്ലാരും ഇത് അവിടെ ഉണ്ടിട്ട് ഞങ്ങൾ എടുത്ത് ഇതാ അഖിൽക്ക് നിൽക്കുന്ന റാഷി കാശിക്ക് എന്താ പറയാനുള്ളത്. റാഷിയെ ആ ലോകങ്ങൾക്കൊക്കെ പോലെ അതെ വീണമ്മ, ഇത് നമ്മുടെ മുതലാളി ചേട്ടന്റെ മകളാണ് കേട്ടോ, നിങ്ങളുടെ മകളാണ്, അപ്ക ഡോട്ടർ ഹേ അഹം പുൽത്തി, അങ്ങനൊക്കെ തന്നെ അല്ലേ പറയാ, അങ്ങനൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ബിയാനി ഇതാ ഞങ്ങളുടെ ബിയാനി കുട്ടി. ബിയാനി ഹായ് പോലോ, ഹായ് ഇവിടെ ഹായ് ക്യാമറാമേ പോലോ, ഹായ് പോലോ, ഹായ് പോലോ, ഹലോ ബേബി. ശരിക്കും ഞങ്ങൾക്കുണ്ടല്ലോ, ഞങ്ങളുടെ ഒരു ഫാമിലി തന്നെയായിരുന്നു. നമ്മള് കാശ്മീരിൽ നമ്മള് നമ്മുടെ ആബിദിന്റെ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്ന പോലെ തന്നെയാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ശരിക്കും ഫാമിലി പോലെയായിരുന്നു അല്ലേ. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇനി കാഠ്മണ്ഡുക്ക് അല്ലേ പോണത്. എല്ലാരോടും ബൈ പറയാനോ, ബൈ. അപ്പൊ ഞങ്ങൾ പോവാണ്, അപ്പൊ ഇതൊക്കെയാണ്, അപ്പൊ ഞാൻ പോട്ടെ. ഓക്കെ, റാശിക്ക് ഭയങ്കര വിഷമം, ഞങ്ങൾ പോണുണ്ട് റാശിയെ. ഓക്കെ ടീക്ക്, ബൈ. അതെ എന്താ ആളെ കടയിക്കുള്ള വണ്ടികളൊക്കെ വന്നിക്കണു. നന്ദി. മാക്സിമം ഒരു മാസം കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാൽ മാക്സിമം അടിപൊളിയായിട്ട് യാത്ര ചെയ്യാം. ഓക്കെ, അടുത്ത ലൊക്കേഷൻസ് പോവാ, അവിടെ ഇങ്ങനെ പോവാ. ഇന്ത്യ ഇവിടെ വരുമ്പോ വിളിക്കട്ടാ, സിക്കിമ്പോ വരുമ്പോ വിളിക്കൂല, ഇവിടുന്ന് ഇറങ്ങി ഇന്ത്യക്ക് ഇറങ്ങിയാ വിളിക്കാം, നമുക്ക് അവിടുന്ന് കാണാം. അതെ, കടയിലുള്ള കാര്യം തിരക്കില്ലേ, ഭയങ്കര രസമാണ്, ഒന്നും പറയാനില്ല. എന്താ വെച്ചാല് അവർക്ക് നമ്മള് പുറത്തുനിന്ന് എന്താണെന്ന് അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഒന്നുമില്ല, നമുക്ക് നമ്മുടെ വീട് പോലെ തന്നെ ഞങ്ങൾക്ക് സത്യമാണ് ഫീൽ ചെയ്ത്. എത്ര സന്തോഷം പൊക്രയ്ക്ക്, കാഠ്മണ്ഡു നിന്ന് പൊക്രയിലേക്ക് പോകുന്ന ആരെങ്കിലും ഒക്കെ ബൈക്കിനോ ഇതിനൊക്കെ പോണവരുണ്ട് വെച്ച് കഴിഞ്ഞാ, നമ്മുടെ ചേട്ടന്റെ കടയിൽ വന്ന് നിൽക്കണം. ട്രിപ്പ് ഉണ്ടായിരുന്നു ചേട്ടന്റെ കടയിൽ ഇവിടെ വന്ന് നിൽക്കാം. ഇവിടെ വന്ന് നിൽക്കണേല് വേറെ ചെലവൊന്നും ഇല്ല. അവള് പറയും
ഇതുപോലെ നിങ്ങളുടെ നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഇതുപോലെ യാത്രക്കാർ ആരെങ്കിലൊക്കെ നിങ്ങൾക്ക് അറിയണ ആൾക്കാർ ഇതേനെ പോകണുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കേറിയിട്ട് ഫോട്ടോ ഒന്ന് പറയും കൂടി ചെയ്തിട്ടുണ്ട്. ആൾക്ക് യാതൊരു കുഴപ്പമില്ല, നമുക്ക് എങ്ങനെ വേണേലും വന്ന് നിൽക്കുക, യാതൊരു ചെലവില്ല, നമുക്ക് അവിടെ ടെന്റ് അടിച്ചിട്ട് കിടക്കാം, എന്ത് വേണേലും ചെയ്യാം അവിടെ. ഞങ്ങളെ കയ്യിൽ ആള് ഫുഡിന്റെ പൈസ മേടിക്കില്ല, ഞങ്ങള് നിർബന്ധിച്ചിട്ട് കൊടുക്കുക. ഞങ്ങളുടെ കയ്യിൽ ഫുഡിന് പൈസ മേടിക്കില്ലടോ, ഞങ്ങൾക്ക് അങ്ങനെ വലിയ ഹോട്ടലും കാര്യങ്ങളും ഒന്നും ഉള്ള ആൾക്കാരല്ല, കാരണം അവർ അന്നന്നത്തെ ചെലവിലല്ലേ അന്നത്തെ ജീവിച്ചു പോണ ആൾക്കാരാണ്. നമ്മളെ സഹായിക്കണം അത്രയും, അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അത്രയും ആഗ്രഹം ഇഷ്ടമുള്ളതുകൊണ്ടാണ് നമ്മളത് ഭക്ഷണത്തിന് പൈസ അയക്കാത്തത്. പക്ഷെ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ കാര്യം നമുക്ക് അറിയാലോ, അപ്പൊ അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ നിർബന്ധിച്ചു. കാരണം ആള് മേടിക്കില്ല, അത്രയും സ്നേഹം ആൾക്ക്. ആള് അത്രയും മലയാളികളുടെ കൂടെ ഇരുന്ന് ഖത്തറിൽ നിന്നിരുന്നത്, ആള് അവിടെ നിന്നിട്ടുള്ള കാര്യങ്ങളും മലയാളികളുടെ സ്നേഹമൊക്കെയാണ് ആള് പറയുന്നത്. നമുക്കൊന്നും പറയാനില്ല അതിന്റെ മുന്നില്, അത് നമ്മുടെ മലയാളികളുടെ ഒരു അഭിമാനം തന്നെയാണ്. അതൊരു സംഗതി നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ ഇതൊക്കെയാണല്ലേ. അപ്പൊ ഞങ്ങളിതാ കാഠ്മണ്ഡുവിലേക്കുള്ള വഴിയിലാണ്. അമ്പോ എന്തോരം പഴക്കൊലയാണ്. കൊറേ കാലത്തിന് ശേഷം ചെറുപഴം കാണുന്നത് ഇവിടെ വന്നിട്ട് കേട്ടോ. കാരണം ഈ ഒരു ഭാഗത്തേക്ക് ചെറുപഴമില്ലല്ലോ, നേന്ത്രപ്പഴം ഇല്ലാതെ നമ്മുടെ റോബസ്റ്റ പഴമാണ് കേരളം മുട്ടേനെ ആദ്യം കണ്ടിരിക്കണത്. അപ്പൊ ഇവിടെ വന്നിട്ട് കൊറേ ചെറുപഴം കണ്ടു. ഇപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപത്തിൽ എഴുതണം. ചാനൽ ഇതിന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാം. അതെ. അപ്പോ ബൈ ബൈ.